ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത്, ഞാൻ ഇന്നലെ ഉണ്ടാക്കിയിട്ടുള്ള വെണ്ണയില്ലേ, ആ വെണ്ണയിൽ നിന്ന് നമുക്ക് എങ്ങനെ നെയ്യ് ഉണ്ടാക്കാമെന്ന് ഞാൻ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ വീട്ടിൽ തന്നെ നെയ്യ് ഉണ്ടാക്കാൻ, പെട്ടെന്ന് നമുക്ക് നെയ്യ് ഉണ്ടാക്കാം, നല്ല ഒറിജിനൽ നെയ്യ് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെ രീതിയാണ് ഞാനിപ്പോൾ പറഞ്ഞു കൊടുക്കാൻ പോകുന്നത്. ഇപ്പം ഞാൻ ഇന്നലെ എടുത്ത വെണ്ണയെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയെടുത്തതിന് ശേഷം നന്നായി കഴുകി, വെള്ളം ഒഴിച്ചിട്ട് നന്നായി കഴുകിയെടുക്കുന്നുണ്ട്. ഇങ്ങനെ ഞാൻ കഴുകുന്ന രീതി കാണുന്നില്ല, അതേ രീതിയിൽ വേണം കഴുകിയെടുക്കാനായിട്ട്. ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 6ഓ 7ഓ രീതി പ്രാവശ്യം കഴുകണം എന്നാണ് പറയാറ്. പക്ഷെ ഞാൻ ഒരു 4-5 പ്രാവശ്യമെങ്കിലും കഴുകണം, എന്നാലേ അതിൻ്റെ ആ മോരിൻ്റെ ആ ഇതെല്ലാം ടേസ്റ്റിന് പോകുള്ളൂ. അല്ലെങ്കിൽ ആ ഇത് എന്താ പറയുക, നെയ്ക്കൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. അതുകൊണ്ട് നമുക്കൊരു 4-5 പ്രാവശ്യം നന്നായി കഴുകിയെടുക്കാം. ഞാനിപ്പോൾ 5 പ്രാവശ്യമാണ് ഞാൻ കഴുകിയെടുക്കുന്നത്. എന്നാൽ തന്നെ ചെറിയൊരു രീതിയിൽ, എത്ര രീതി കഴുകിയാലും ചെറിയൊരു ക്വാണ്ടിറ്റി ആയിട്ട് നമ്മൾ ആ ഒരു തൈരിൻ്റെ ഒരു ആ ടേസ്റ്റ് ഉണ്ടാവും. പക്ഷെ കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ഇപ്പോൾ ഓൾമോസ്റ്റ് ഞാൻ 5 പ്രാവശ്യം കഴുകി കഴിഞ്ഞു, കാണുന്നില്ലേ. ഇനി നമുക്ക് ഗ്യാസിൽ ഓൺ ചെയ്യാം. ഗ്യാസ് ഓൺ ചെയ്യുമ്പോൾ ഫസ്റ്റ് വെക്കുമ്പോൾ നമുക്ക് ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. പിന്നെ നമുക്ക് ഈ സൈഡിലത്തെ ഇത് വെണ്ണയെല്ലാം ഒരുകി താഴെ വന്ന ശേഷം നമുക്ക് സാധാരണ മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. അതിങ്ങനെ നമ്മൾ പാലൊക്കെ തിളപ്പിക്കുമ്പോൾ അതിങ്ങനെ പൊങ്ങി വരില്ലേ, അതേപോലെ നമുക്ക് ഈ നെയ്യും നമ്മൾ ഉണ്ടാക്കുമ്പോൾ പൊങ്ങി വരും. അതുകൊണ്ട് ശ്രദ്ധിക്കാതെ നോക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ നമ്മൾ എല്ലാം താഴെ പോകും. മീഡിയം ഫ്ലെയിമിൽ നിന്ന് നമുക്ക് ലോ ഫ്ലെയിമിലേക്ക് ചെയ്തു കൊടുക്കണം. അങ്ങനെ പൊങ്ങി വരുമ്പോഴത്തേക്കിനും ഇപ്പൊ ഞാനിപ്പോ ഹൈ ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. ഈ സൈഡെല്ലാം ഒരുക്കി കഴിഞ്ഞാൽ ഞാൻ മീഡിയം ഫ്ലെയിംസിൽ ആക്കിതാ, കാണുന്നില്ല. ഇങ്ങനെ മുകളിലോട്ട് ഇങ്ങനെ വന്ന് കഴിയുമ്പോൾ ഇത് ലോ ഫ്ലെയിമിൽ ആക്കി കൊടുക്കുക. ഇങ്ങനെ ഇത് ഒരു കൂടുതൽ സമയമൊന്നും വേണ്ട, ഒരു 5 മിനിറ്റ്. 5 മിനിറ്റ് നേരം നമ്മൾ തിളക്കുമ്പോഴത്തേക്കും ചെറിയൊരു ഗോൾഡൻ കളർ വരുന്നതിന് മാത്രം അത് ഇങ്ങനെ ചെറുപറ ചെറുപറ എന്നിട്ട് പൊട്ടാൻ തുടങ്ങും. ഇങ്ങനെ നമ്മൾ സാധാരണ കടുകിട്ടുന്ന പൊട്ടുന്ന പോലെ ആ രീതിക്കല്ല, നമ്മൾ സാധാരണ ഒരു എണ്ണയിലൊക്കെ വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ചെറിയൊരു സൗണ്ട് കേൾക്കില്ലേ, ആ സൗണ്ട് ഉണ്ടാവും. ഇപ്പോൾ ഇതിന് ആ സൗണ്ടെല്ലാം കുറച്ച് നിന്നതിന് ശേഷം ചെറിയൊരു അതിൻ്റെ ഉള്ളിൽ കുറച്ച് കട്ട പിടിച്ച പോലെ കാണുന്നില്ല, അതാണ് ചെറിയൊരു ഗോൾഡൻ കളർ വന്നതിന് ശേഷം നമുക്ക് റെഡി ആയിട്ടുണ്ടെന്ന് അർത്ഥം. അല്ലെങ്കിൽ പിന്നെ നമുക്ക് ഈ നെയ്യ് കരിഞ്ഞു പോവും, കാണുന്നില്ലേ. ഇപ്പോൾ ചെറിയൊരു ഗോൾഡൻ കളർ വന്നില്ലേ, റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഞാനൊരു ചെറിയൊരു പാത്രവും പിന്നെ ഒരു അരിപ്പയും എടുത്തിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ അരിപ്പ എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, എപ്പോഴും എടുക്കുമ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ അരിപ്പ എടുക്കരുത്, ഉരുകിപ്പോവും. അപ്പോൾ ഇത് സ്റ്റീലിൻ്റെയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ അരിപ്പെടുത്ത് ഇത് അരിച്ചെടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾ കുഴപ്പമൊന്നുമില്ല, ഒരു തുണി വെച്ചിട്ട് അരിച്ചു കൊടുത്താൽ മതി. അത് അതിൻ്റെ ആ ഒരു ഇതെല്ലാം വേറെ നല്ല ഫ്രഷ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് അരിച്ചു കൊടുക്കുന്നത്. ഞാനിപ്പോൾ അരിച്ചു കഴിഞ്ഞു. അതല്ല, ചെറിയൊരു ഗോൾഡൻ കളർ കാണുന്നില്ല, ആ രീതി വരുമ്പോഴത്തേക്ക് നല്ല അടിപൊളി നെയ്യ് റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതല്ലേ. അപ്പൊ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. താങ്ക് യു.